നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കൊണ്ടുവന്ന പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മുതലാണ് നമ്മുടെ വീക്ക് 4 സ്റ്റാർട്ട് ചെയ്യുന്നത്. 21/3/2022 തൊട്ട് 27/3/2022 അടുത്ത 7 ദിവസമാണ്. 6 ദിവസം നിങ്ങൾ പഠിക്കുക, 7ാമത്തെ ദിവസം നിങ്ങൾ റിവിഷൻ നടത്തുക, വൈകിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഒരു രീതി. അപ്പോൾ +2ൻ്റെ മെയിൻസിന് എക്സാംസ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവരെല്ലാം തന്നെ ഇനിയും ഹാർഡ് വർക്ക് ചെയ്ത് തുടങ്ങുക പ്രിലിംസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ആഴ്ച പഠിക്കാനുള്ള ടോപ്പിക്സ് നിങ്ങളൊന്ന് എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ആഴ്ചയും വളരെ കട്ടി കുറഞ്ഞ ടോപ്പിക്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾക്കകത്ത് നമ്മൾ ഏകദേശം ഒരു 1926 തൊട്ടുള്ള കാര്യങ്ങൾ 1935 വരെയുള്ള 34 വരെയുള്ള കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അതിനകത്ത് നെഹ്റു റിപ്പോർട്ട്, പൂർണ്ണ സ്വരാജ്, സിവിൽ നിയമലംഘനം, വട്ടമേശ സമ്മേളനം, കമ്മ്യൂണൽ അവാർഡ് വരെയുള്ള കാര്യങ്ങൾ പഠിക്കണം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. SCERT ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ അല്ലാതെയുള്ള സോഴ്സസ് ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം ഈ ഒരു സെക്ഷൻ പഠിക്കാൻ. SCERT വായിക്കുന്നവർക്ക് വായിക്കാമെന്നേ ഉള്ളൂ. ഇനി ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൻ്റെ കാര്യം വരുമ്പം അവിടെ നമുക്ക് ഈ ആഴ്ച പഠിക്കാനുള്ളത് ഇന്ത്യൻ നദികൾ മാത്രമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഭൂപ്രകൃതി പറഞ്ഞപ്പം കാലാവസ്ഥ, മണ്ണിനം, നദിയെല്ലാം പഠിക്കണമെന്ന് ചോദിച്ചു. വേണ്ട. അപ്പോൾ ഈ ആഴ്ച പഠിക്കാനുള്ളത് എന്താണ്? ഇന്ത്യയുടെ നദികൾ, അതായത് ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളും, 2 കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പഠിക്കുമ്പോൾ വൃത്തിയായിട്ട് പഠിക്കുക. ഇനിയൊരു നോട്ടത്തിന് പോകേണ്ടി വരാത്ത രീതിയിൽ തന്നെ പഠിക്കുക. അതിനുള്ള സമയം ഈ ആഴ്ചയിലുണ്ട്. ദെൻ കേരള ഭൂമിശാസ്ത്രത്തിനകത്ത് വന്യജീവി സങ്കേതം, ദേശീയ ഉദ്യാനം. വന്യജീവി സങ്കേതം നമ്മൾ കഴിഞ്ഞ ആഴ്ചയും തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഒന്നുകൂടെ പൊടി തട്ടിയെടുക്കുക. ഈ ആഴ്ച കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടതിനാണ് ദേശീയ ഉദ്യാനത്തിനായിരിക്കണം. നാഷണൽ പാർക്സ് നന്നായിട്ട് പഠിക്കുക. അതിനുശേഷം നാച്ചുറൽ സയൻസിനകത്ത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, അത് കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് ഏകദേശം ഒരു 2019 തൊട്ടുള്ള കാര്യങ്ങളെല്ലാം ഊന്നൽ കൊടുത്ത് പഠിക്കുക. 19, 20, 21 ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളുണ്ടല്ലോ, ഒരുപാടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ നോട്ട് എഴുതി പ്രിപ്പയർ ചെയ്ത് പഠിക്കാം. ഫിസിക്കൽ സയൻസിനകത്ത് നമുക്ക് SCERT പഠിച്ചേ പറ്റൂ. അത് പ്രവൃത്തിയും ഊർജ്ജവും, അല്ലെങ്കിൽ ഊർജ്ജവും അതിൻ്റെ പരിവർത്തനവും, ആ 2 കാര്യങ്ങൾക്കകത്ത് നിങ്ങൾ SCERT പഠിക്കണം. കമ്പൽസറിയാണ്. അതിനകത്ത് ഒരു പ്രവൃത്തിയും ഊർജ്ജം, പവർ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ SCERT 9ാം ക്ലാസ്സിലുണ്ട്. അത് ആ ചാപ്റ്റർ ഞാൻ പറയാം. അതുകൊണ്ട് ഊർജ്ജവും അതിൻ്റെ പരിവർത്തനവും എന്ന് പറയുമ്പം അത് നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയാൽ മതി. ഇപ്പോൾ താപോർജ്ജം വൈദ്യോർജ്ജമായിട്ട് മാറുന്നു, ഇലക്ട്രിക് ബൾബിൻ്റെ എങ്ങനെയാണ്, മൈക്രോഫോണിൻ്റെ, അതൊക്കെ ആയിരിക്കും ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് റെപ്പറ്റേറ്റീവായിട്ട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചാപ്റ്റർ പഠിച്ചേ തീരൂ. പിന്നെ ഭിന്നസംഖ്യ ലഘുഗണിതത്തിനകത്ത് സമാന ബന്ധങ്ങൾ, ഇത്രയുമാണ് നമുക്ക് ഈ ആഴ്ച പഠിക്കാനുള്ളത്. കണ്ടു കാണുമല്ലോ. അപ്പോൾ വലിയ പാടൊന്നുമില്ല, ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞു, ഇപ്പം ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തിനകത്ത് നമ്മൾ ഓൾറെഡി നദികളെ പറ്റിയിട്ട് +1 10ാം ക്ലാസ്സിലും ചെയ്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിനുശേഷം ഇപ്പോൾ പറയാൻ പോകുന്നത് ഫിസിക്കൽ സയൻസിനകത്ത് നിങ്ങൾ പഠിക്കേണ്ട ചാപ്റ്റർ, അതുകൂടെ പറഞ്ഞുതരാം, നോക്കിക്കോളൂ. ഫിസിക്കൽ സയൻസിൽ നിന്നും പ്രവൃത്തി, ഊർജ്ജം, പവർ 9ാം ക്ലാസ്സിലെ 5ാമത്തെ ചാപ്റ്റർ, 2ാമത്തെ പാഠപുസ്തകം 1ാമത്തെ ചാപ്റ്റർ, അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇന്നത്തെ പ്രവൃത്തി, ഊർജ്ജത്തിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്താണ് പ്രവൃത്തി, എന്താണ് ഊർജ്ജം, അതിൻ്റെ യൂണിറ്റ്, അതിനെ പറ്റിയിട്ട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന, സിമ്പിളായിട്ട് ചോദിക്കുന്ന കണക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഇക്വേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ്. കൺസെപ്റ്റ് അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ചാപ്റ്ററിനകത്തുണ്ട്. ഈ ചാപ്റ്റർ നിങ്ങൾ ഈ ആഴ്ച വൃത്തിയായിട്ട് പഠിക്കുക. ഒരുപാടൊന്നും ഇല്ലല്ലോ. SCERTയിൽ ഈ ഒരൊറ്റ ചാപ്റ്റർ വൃത്തിയായിട്ട് പഠിക്കുക. ബാക്കിയെല്ലാം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതായതുകൊണ്ട് SCERT ബാക്കിയൊന്നിലും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട. പിന്നെ നിങ്ങളോട് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഈ ഒരു ചാപ്റ്റർ കൂടെ വായിച്ചു വെച്ചാൽ നന്നായിരിക്കും. 7ാമത്തെ പാഠമാണ് ഊർജ്ജ പരിപാലനം എന്ന് പറയുന്ന ചാപ്റ്റർ. 10ാം ക്ലാസ്സിലെ 7ാമത്തെ ചാപ്റ്റർ ഊർജ്ജ പരിപാലനം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിനകത്ത് ഊർജ്ജ സ്രോതസ്സുകളെ പറ്റിയിട്ടും, ഇപ്പോൾ ഇന്ധനങ്ങളുടെ ജ്വലനം, ഫോസിൽ ഇന്ധനങ്ങൾ, കൽക്കരി, അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഊർജ്ജം പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ കൂട്ടത്തിൽ അങ്ങ് പഠിച്ചു പോകാം. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, പ്രിലിംസിൻ്റെ സിലബസിനകത്ത് ഊർജ്ജ പരിപാലനത്തിനെ പറ്റിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേസിനകത്ത് പഠിക്കാൻ നിൽക്കാതെ ഈ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ ഈ ആഴ്ച നമുക്ക് SCERT ചാപ്റ്റേഴ്സ് 2 പഠിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച നിങ്ങൾ ഇതുകൂടെ പഠിച്ചു പോവുകയാണെങ്കിൽ കുറച്ച് ഈ പഠിക്കുന്ന സമയം വരുമ്പോഴത്തേക്കും നമുക്ക് അതിനെ പറ്റിയിട്ടൊരു ഐഡിയ കിട്ടും. അതുകൊണ്ട് ഈ 2 ചാപ്റ്റർ വൃത്തിയായിട്ട് പഠിക്കാം. പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു ഈ ചാപ്റ്റർ, അതായത് പ്രവൃത്തി, ഊർജ്ജം എന്ന് പറയുന്ന ഈ 9ാം ക്ലാസ്സിലെ 5ാമത്തെ ചാപ്റ്റർ വൃത്തിയായിട്ട് പഠിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ ആഴ്ച എന്ത് പഠിക്കുക, ഇപ്പോൾ പറഞ്ഞ 7ാമത്തെ ചാപ്റ്റർ ഊർജ്ജ പരിപാലനം 10ാം ക്ലാസ്സിലെ, അതുകൂടെ പഠിക്കാം. പിന്നെ നമുക്കറിയാം, നമ്മുടെ 10ാം ക്ലാസ്സിലെ ഇന്ത്യയിലൂടെ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ, വൈവിധ്യങ്ങളുടെ ഇന്ത്യ അല്ലേ, വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് നദികളെ പറ്റിയിട്ടും ഒക്കെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം.
ഹിമാലയൻ നദികളെ പറ്റിയിട്ട് പഠിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ +1-നകത്തും ഡീറ്റെയിൽഡ് ആയിട്ട്, അതായത് കുറച്ച് ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലാസ്സും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർ കയറി കാണുക. അപ്പം ഈ ആഴ്ചത്തെ കാര്യം ഇത്രയൊക്കെ പറയാനുള്ളൂ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ അല്ലാതെ പഠിക്കേണ്ട കാര്യങ്ങളാണ്. അതിന് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മാക്സിമം ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. SCERT കൂടുതൽ ഫോക്കസ് ചെയ്യുക, പറയുന്ന ചാപ്റ്റേഴ്സ് വൃത്തിയായിട്ട് പഠിക്കുക, ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പോകാനോടെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.